രണ്ട് ഡിഷ് കണ്ടു ചേട്ടനാടിന്റെ. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡു എ ഫിഷിന്റെ നെയ്മീനാണ്. സോ നെയ്മീന്റെ ആണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഷെഫ് दिखाना चाहता हूँ जो हमारा स्पेशल नेमिन तवा फ्राई हम लोग कैसे बनाते हैं. ठीक है, तो हम आपको बताते हैं जो हम लोग इसको प्रिपरेशन कैसा करते हैं. तो नेमिन स्टेक इन द पीस ऑन इट देखा. हां, एक्चुअली ये नेमिन का स्टेक है जो हम लोग स्टेक मारते हैं. वो स्टेक मिनिमम 150 टू 200 ग्राम का स्टेक होता है. ठीक है, तो उस स्टेक को हम लोग सबसे पहला क्या है कि उसको हम मैरिनेशन करते हैं, वॉश करते हैं. सबसे पहला हम इसको अच्छे से वॉश किया है पानी में, और दूसरा बार हम इसको आपस वॉश करते हैं. ओके, तो आपस वॉश कैसा करते हैं, जैसा कि थोड़ा सा हम विनेगर ऐड करते हैं इसमें. ओके, क्यों विनेगर ऐड करते हैं? एक्चुअली जब हम विनेगर ऐड करते हैं मैडम, ये एक्चुअली प्रॉपरली क्लीन मतलब हाइजीन पूरा अच्छा क्लीन हो जाता है. ये बात है. और इसके साथ में थोड़ा सा टर्मरिक ऐड करते हैं. ओके, और फिश का स्मेल भी जाता है. तो उसके बाद में इसके साथ में थोड़ा सा गार्लिक और जिंजर ऐड करते हैं. ओके, तो फिर गार्लिक जिंजर ऐड करने के बाद में इसको और थोड़ा सा सॉल्ट डालते हैं हम इसमें, ताकि ये प्रॉपर हाइजीन से क्लीन होता है. ओके, ठीक है, तो इसको हम लोग मैरिनेशन करते हैं. और नेक्स्ट फिर हम इसको थोड़ा सा मैरिनेशन डालते हैं. ओके, ये मैरिनेशन जो है हमारे पास लाइट सॉल्ट होगा. ओके, और थोड़ा सा टर्मरिक होगा. ओके, और थोड़ा गार्लिक जिंजर पेस्ट होगा. ओके, और इसको हम लोग और दूसरे बार मैरिनेशन करते हैं. ओके, तो इसके ऊपर से थोड़ा लाइट ऐसा लगाते हैं. मस्टर्ड सीड हो गया. ओके, और उसके बाद में कोरिएंडर सीड हो गया. ओके, ये एनीस सीड हो गया, और ये ब्लैक पेपर हो गया. ओके, होल ब्लैक पेपर, और ये क्यूमिन सीड हो गया, और इसके साथ में हम थोड़ा ड्राई चिली ऐड करते हैं. ओके, तो ड्राई चिली ऐड करने के बाद में इसको जो है हम अभी ब्लेंडिंग करेंगे. ओके, तो अभी हम इसको ब्लेंडिंग के लिए दे रहे हैं. ओके, जो ये हमारा ब्लेंडिंग मसाला है. ओके, सो वी एडेड आवर टेरी वाटर हैज बीन एडेड. देयर इज मस्टर्ड, कोरिएंडर, पेपर, ജീരക, പെരുംജീരകം ഉണ്ട്, ചെറിയ ജീരകം ഉണ്ട്, ചില്ലി, റെഡ് ചില്ലി, റെഡ് ചില്ലി. ബസ് ഹം യേ ഗ്രൈൻഡിംഗ് കിയേ ഹൈ, ഓർ ഗ്രൈൻഡിംഗ് കർനേ കേ ബാദ് മേ ഹം ജോ ഹൈ ഇസ് മസാലേ കോ ഇസ്കേ ഊപ്പർ ലഗാതേ ഹൈ. അഭി ഹം ആപ്കു യേ फ्राई करेंगे. एक्चुअली okay. ये फ्राई करने के लिए हम कोकोनट ऑयल यूज करते हैं. ओके, हाँ, तो आदि में इन्हें वॉशिंग एंगे ना कंडो आद करने में मैरिनेट ही इन्हें ये पाउडर पाउडर ने मिक्स ना हम लोग कंडो बिकॉज़ होल स्पाइसेस आगे ने ऐड करते हम लोग मिक्सी के साथ ग्राइंड ये देने शेष आना इन्हें मॉल जस्ट पाउडर आई इतना नाला फाइन पाउडर आई वन शेष आने मॉल मैरिनेट ये कुकिंग इट इन कोकोनट ऑयल. मसाला का नई स्मेल है. थैंक यू. इधर ना नेमिन वो फिश तवा किंग फिश तवा फ्राई. तवा फ्राई പഴയ ഒരു കൊട്ടാരത്തിന്റെ ഒരു ഫീലിംഗ് ആണ് ഞങ്ങൾക്ക് തന്നെ. ദെൻ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ വെൻ ഇറ്റ്സ് റെയിനിങ് അവിടെ ഞങ്ങൾക്ക് യു ഫീൽ ലൈക്ക് യു ആർ യുനോ അണ്ടർ ദി വാട്ടർ ബട്ട് ഇറ്റ്സ് ലൈക്ക് വാട്ടർഫാൾ ഒക്കെ കാണാം. ഇവിടുന്ന് ഇറ്റ്സ് അബൌവ് ഇറ്റ്സ് ഓൾ വിൻഡോ
മഴയിൽ മഴയ്ക്കകത്ത് ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. ദാറ്റ് കൈൻഡ് ഓഫ് ട്രഡീഷണൽ ഞങ്ങൾക്ക് ഒരു ഫീലിംഗ് വരും. ദ ഫുഡ് വിച്ച് വി ആർ ഈറ്റിംഗ് യുനോ വി ആർ ഇൻസൈഡ് ദാറ്റ് നാലുകെട്ട് ആൻഡ് ദി ചെത്തനാട് സ്റ്റൈൽ ഓഫ് ക്യുസീൻ എന്നുള്ള ഒരു പ്രോപ്പർ ഒരു ഇത് വരും. ഓൾറൈറ്റ്, ദാറ്റ്സ് നൈസ്. അപ്പോൾ സന്തോഷ് സാർ ഇസ് ബിസി റൈറ്റ് നൗ, അതുകൊണ്ടാണ് ഹീ സിറ്റിംഗ് ഹിയർ വിത്ത് മീ റൈറ്റ് നൗ. സോ ഇത് മടൻ സുക്ക വരവൽ, ഇത് വൺ ഓഫ് ദി അട്രാക്ഷൻ ഞങ്ങളുടെ ഒരു മെനുവിലുള്ളതാണ്. അഞ്ചപ്പർ കസ്റ്റമേഴ്സ് അഞ്ചപ്പർ പോയിട്ടുള്ള ലൈക്ക് റെഗുലർ കസ്റ്റമേഴ്സ്, നോട്ട് ഈവൻ ഇൻ ലുലു മോൾ, അബ്രോഡ് അവിടുന്ന് വന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട് മട്ടൻ സുക്ക വരവലുണ്ടെന്ന്. സോ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഞങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് ഞങ്ങൾ വെക്കും സ്പെഷ്യൽ ടുഡേ സ്പെഷ്യൽ. This is something that I wanted to taste, pichikoli. Idana pichikoli to naatukoli varaval. This is one of the attraction as well. Okay. Mutton sukka varaval and also that too. ഇത് ഞങ്ങളുടെ കിങ് ഫിഷ് ആണ്. കിങ് ഫിഷ് തവ ഫ്രൈ നമ്മൾ നേരത്തെ കാണിച്ച പോലെ, അവിടെ കുക്കിംഗ് കാണിച്ച പോലെ, ഇത് ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു ഇതാണ്. ഇത് ഞങ്ങളുടെ മെനുവിൽ ഇല്ലാത്ത ഒരു സാധനമാണ്. ഇത് ഞങ്ങൾ ലുലു മോളിൽ വന്നിട്ട് ഞങ്ങളുടെ ഷെഫ് അബു കലാം ഷെഫ് പുതിയായിട്ടുള്ള ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കാര്യമാണ്. ഞങ്ങൾ നേരത്തെ വഞ്ചരം ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതെന്ന് വെച്ചാല് ആ മസാലാസിൻ്റെ ബ്ലെൻഡ് ഇസ് ലൈക്ക് റിയലി ഗുഡ്. അങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ട് ഇറ്റ് വാസ് ബീങ് എന്നതിന് പൗഡർ ആക്കിയിട്ട് ജസ്റ്റ് സിമ്പിളായിട്ട് പെട്ടെന്ന് യു സോ ഇറ്റ്, ഓൾ ഓഫ് യു ഓൾ സോ ഇറ്റ്, ആക്ച്വലി ഇറ്റ് ഇസ് റിയലി യം. ലൈക്ക് ആ ഒരു ഹോൾ സ്പൈസിൻ്റെ ഒരു ഫീലിംഗ് ഇല്ലേ, ഇറ്റ്സ് റിയലി ഗുഡ്. ഇതിൽ ചെത്തനാട് ദം ബിരിയാണി ഇസ് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി. ഓക്കെ, ബിരിയാണി. ബിരിയാണി യു വിൽ ഗെറ്റ് ദം ബിരിയാണി. കേരള സ്റ്റൈലിലെ ബിരിയാണി കുറേ കഴിച്ചു. അപ്പോൾ ഈവൻ കേരളൈറ്റ്സ് വരുന്നത് ഇവിടെ മെയിൻലി അവർ ചോദിച്ചിട്ട് വരും. ഞങ്ങൾ തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടുണ്ട്, മറ്റേ വെറൈറ്റീസ് ഓഫ് ദം ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ഹൈദരാബാദി ബിരിയാണി. ഇതാകുമ്പോൾ ഞങ്ങളുടെ ചെത്തനാട് ബിരിയാണി ഇസ് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ബിക്കോസ് ഓഫ് ദി സ്പൈസസ് വിച്ച് ദേ പുട്ട് ഇൻ. ഓക്കെ, ഓൾറൈറ്റ്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഐ വിൽ ഹാവ് ദി മട്ടൺ. ഓക്കെ, സൂപ്പർ സോഫ്റ്റ്. ഐ ട്രൈ ദി പിച്ചിക്കിറിയ പിച്ചിപ്പോട്ട് നാട്ടുകാർ പിച്ചിപ്പോട്ട സോറി പേര്. വേറൊരു പാലറ്റ് ഇസ് ലൈക്ക് സെൻസിങ് യു നോ, ഈ ഫുഡ് എല്ലാം കഴിക്കുമ്പോൾ ഇറ്റ്സ് ലൈക്ക് നമ്മൾ നോർമലി ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ടേസ്റ്റ് ഇല്ലേ, ഇല്ല ദാറ്റ്സ് നോട്ട് ദേർ, ഇറ്റ്സ് ഡിഫറെന്റ് ഫ്രം ദാറ്റ്. വെരി നൈസ്. വാട്ട് ഐ ഷുഡ് ട്രൈ നെക്സ്റ്റ്? അടുത്ത എന്താ ട്രൈ? ഇറ്റ്സ് വെരി നൈസ്. യു ട്രൈ ദിസ് സം ബിരിയാണി ഹിയർ. ദിസ് ഈസ് ഹൗസ് തമിഴ്നാട് ബിരിയാണി ഇല്ലേ. സോ യു ഫീൽ ദാറ്റ് യു നോ വെനെവർ യു ഈറ്റ് ദാറ്റ് ഫസ്റ്റ് ഫസ്റ്റ് സ്പൂൺ ഇസ് ദാറ്റ് യു ഫീൽ ദാറ്റ് യു നോ യു ആർ ഇൻ തമിഴ്നാട്. Correct. It's actually there. Our that's feeling that's is there. That's the Chitnada tradition. We are keeping it still. Okay, but last year I'll try the Chitnada chicken masala. Customer oru vaasham idu kaichu kaynala they will say they'll come back here. This is so I will come back here definitely for Chitnada food. Sure. So we'll give you a location in Atap and I'm going to literally splurge on this because I need to have this properly. വി ആർ ഇൻ ലുലു മോൾ, സെക്കൻഡ് ഫ്ലോറിലാണ് അല്ലേ? യെസ്, സെക്കൻഡ് ഫ്ലോർ അഞ്ചപ്പർ. ദാറ്റ് ഇസ് വേർ വി ആർ റൈറ്റ് നൗ. പ്ലസ് ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത് വെച്ചാൽ, ഡു യു ഹാവ് ഹോം ഡെലിവറി? യെസ്, വി ആർ വി ഹാവ് സ്റ്റാർട്ടഡ് ദി ഹോം ഡെലിവറി. ഓക്കെ, ആൻഡ് വി ഹാവ് ഓൾസോ അപ്പോയിന്റഡ് യു നോ എ സ്റ്റാഫ് സ്പെഷ്യലി ഫോർ ദാറ്റ്. ഓക്കെ, സോ ഇറ്റ്സ് നോട്ട് കംപ്ലീറ്റ്ലി ഇറ്റ് സ്റ്റാർട്ടഡ് ബട്ട് ഫ്രം ടുഡേ ഓൺവേർഡ്സ് വി ആർ സ്റ്റാർട്ടഡ് കംപ്ലീറ്റ്. സോ ദെയർ ഈസ് ഹോം ഡെലിവറി ഹിയർ. ഹോം ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫ്രം ടുഡേ. നല്ലൊരു ദിവസം ആട്ടെ. ദിസ് ഈസ് അവർ നമ്പർ. You can call us on 0484-272-8305. So that is the number you have to call to get Anjipar biryani and Anjipar cuisines. That's where you have to exactly. call. All right? Exactly. So we'll wind up the show right now because I have to eat this food like proper. Right? I have to eat this food. So we'll see you next week. Till then, bye. Thank you. Thank you. Bye.